Principles of Information Security Module 2 start yana. I will main add in the portions security policies and models. Main add pala type policies in a pity animal, models at the canon. But in first one is Bell Padula, then second is Biba, then Clark Wilson, Chinese Wall, and Waterfall. In anji models animal, but in security policy on the model. No, we will formulate any confidentiality policies or integrity policies. So, first is security policies and models. So, security policy is our objective, goal, requirements, and the abstract. That is security policy. So, what restriction we enforce? That is our policy. That is abstract representation. In the security model, policy and enforce amendi, form chain, framework model. And security model. So it provides the do's and don'ts necessary to fulfill the goals. So, this model normally specify specifications, data structures, mathematical relationships, formulas, model formulate. So, policy enforce amendi. We will formulate the model. We will formulate the model. We will clearly implement the policy. Next step is programming. Programming is the model implement, thereby enforcing the security policy. Security policy. Security policy is defined. Next step. First time, basically, prerequisite access control. First module, detailed type access control methods. Discretionary, mandatory, role-based access control. In your system, we have resources and requests. That is access provided. We have mediated the process. We have access control. Access control is a mediator portion of the request grant or deny decide. Security policy specify goals and requirements. All regulations and the specify. That is implement. Our implementation access control not enforce. We have security layers. We have policy and mechanism. We have middleware. So, this is the highest level, this is the bottom level, and this is the middle level. Highest level is the entire system. We have policy definition already. We have goals and requirements. We have formal represent. That is the policy. In the bottom level, we have the mechanisms. This mechanism is the policy enforce and enforce the components. That is mechanisms. And that includes computing hardware, cryptographic routines, biometric methods. Middleware. So it connects together the policy with the available mechanisms in order to build the system that conforms to the policy. Appo ee policy le specify regulations endakkeyano adine implement cheyanvenda corresponding mechanisms aayittu link cheyna oru component aanu middleware ennu parayam. Appo access control le endakke structures use cheyanam alle endella protocols use cheyanam ipparna karyangal ella ee oru layer aayirikkum deal cheyanam. Appo idana moonu security layers. Appo security policy ennu parnal nammude goals ne nammal list out cheya mathra adu cheyunnullu adu engenaanu nammal accomplish cheyunnathu adu specify cheyunnilla ini security policy namukku oru formulate cheythu oru framework undaaki edukka aa framework ne nammal model ennu parayunnathu appo model form cheya ennu mathramalla ore particular situations alle sahajaryangal anusarichu problems solve cheyanvendi nammal adine use cheyan cheya appo policy ennu parnal adinulle nammal define cheyanathu high level rules aanu. So, we have all regulations required and capture all regulations and include the security policy. If we have all additional possible threats and chances, we have to incorporate the policy and define it. So, policy is a set of high-level documents that state precisely what goals the protection mechanisms are to achieve. So, protection method
സാറ്റിസ്ഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ എന്ത് എന്തൊക്കെ ഗോൾസ് ആണ് അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്, ആ ഗോൾസ് എല്ലാം ക്ലിയർ ആയിട്ട് നമ്മൾ സ്റ്റേറ്റ് ചെയ്യുന്നതിനാണ് സെക്യൂരിറ്റി പോളിസി എന്ന് പറയുന്നത്. ഇനി ഈ പോളിസിയിൽ വരുന്ന സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ഇൻക്ലൂഡഡ് ആവുന്ന എൻറ്റിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളതാണ് നെക്സ്റ്റ് പറയുന്നത്. മെയിൻ ആയിട്ട് രണ്ട് പേരാണുള്ളത്, ഒന്ന് സബ്ജക്റ്റ്, ഒന്ന് ഒബ്ജക്റ്റ്. നമ്മൾ ഫസ്റ്റ് മോഡ്യൂളിൽ ക്ലിയർ ആയിട്ട് ഇവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ക്യാൻ ബി എ യൂസർ ഓർ പ്രോസസ് എന്ത് വേണമെങ്കിലും ആവാം. ഇനി അവരെന്തിനാണോ ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതിനാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുക. ഫയൽസ് അല്ലെങ്കിൽ ഡിവൈസ് എന്ത് വേണമെങ്കിലും ആവാം. ഇനി എന്ത് സിറ്റുവേഷനിലാണ് അവർ ആക്സസ് ചെയ്യുന്നത്, അണ്ടർ വാട്ട് സർക്കംസ്റ്റാൻസസ്. അപ്പോൾ പോളിസീൻ്റെ ഉള്ളിൽ നമ്മൾ കറക്റ്റായിട്ട് സ്പെസിഫൈ ചെയ്യേണ്ടത് എങ്ങനെ ഡേറ്റ ആക്സസ് ചെയ്യണം, ഏത് ലെവൽ സെക്യൂരിറ്റി ആവശ്യമാണ്, അല്ല ഇനി റിക്വയർമെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ആക്ഷൻസ് ആണ് എടുക്കേണ്ടത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സെക്യൂരിറ്റി പോളിസിയിൽ ക്ലിയർലി ഡിഫൈൻഡ് ആയിരിക്കണം. ഒരു എക്സാമ്പിൾ സെക്യൂരിറ്റി പോളിസിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈച്ച് സബ്ജക്ട് മസ്റ്റ് ബി ഓതറൈസ് ടു ആക്സസ് ഈച്ച് ഒബ്ജക്റ്റ്. എന്നുവെച്ചാൽ ഓരോ സബ്ജക്റ്റും ഒരു ഒബ്ജക്റ്റിനെ ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓതറൈസ്ഡ് ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ ഓതറൈസ്ഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഒബ്ജക്ട്സിനെ ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ ഇതുവരെ പറഞ്ഞതിൽ ഡിഫറെൻ്റ് ആയിട്ട് പുതിയൊരു ടേം പറയുകയാണ് മൾട്ടി ലെവൽ സെക്യൂരിറ്റി പോളിസി. മൾട്ടി ലെവൽ എന്ന് പറയുമ്പോൾ പേരിൽ തന്നെയുണ്ട്, പല ലെവൽ സെക്യൂരിറ്റി നമ്മളിവിടെ യൂസ് ചെയ്യും. അപ്പോൾ ഹയർ ലെവൽ, ലോവർ ലെവൽ എന്നുള്ളത് ഇത് രണ്ട് ഡിസ്ട്രിക്ഷൻ അല്ല, പല ലെവൽസ് വേണമെങ്കിലും ഡിഫൈൻ ചെയ്യാം, പല റേഞ്ച് ഓഫ് ലെവൽസ് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പം അഞ്ചാറ് ലെവൽസ് ഓഫ് സെക്യൂരിറ്റി വേണമെങ്കിലും നമുക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാം. ഈ മൾട്ടി ലെവൽ സെക്യൂരിറ്റി പോളിസി എന്ന് പറഞ്ഞാൽ ഈ മൾട്ടി ലെവലിനുള്ളിൽ പല ലെവൽസ് എന്തായാലും ഉണ്ടെന്ന് നമുക്കറിയാം. തൽക്കാലം ടൈം ബീയിങ് രണ്ട് ലെവൽസ്, ഒന്ന് ഹൈ ഒന്ന് ലോ, രണ്ട് ലെവൽസ് ആണുള്ളതെന്ന് കരുതുക. ഇനി ഹയർ സെക്യൂരിറ്റി ലെവലിൽ നിന്ന് ലോവർ സെക്യൂരിറ്റി ലെവലിലേക്കുള്ള ഇൻഫർമേഷൻ ഫ്ലോ പ്രിവെൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പോളിസീസിനാണ് മൾട്ടി ലെവൽ സെക്യൂരിറ്റി പോളിസീസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മുകളിലത്തെ ലെവലിൽ നിന്ന് താഴത്തെ ലെവലിലേക്ക് ഇൻഫർമേഷൻ ഫ്ലോ ഉണ്ടാവരുത്. അപ്പോൾ ഇങ്ങനെയുള്ളതിനാണ് മൾട്ടി ലെവൽ സെക്യൂരിറ്റി പോളിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പോളിസീസ് ഒരു സബ്ജക്റ്റ് ഉപയോഗിച്ച് നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പം ഒരു സബ്ജക്റ്റിനെ ഒരു ഒബ്ജക്റ്റിനെ ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സബ്ജക്റ്റിൻ്റെ ലെവൽ അല്ലെ സബ്ജക്റ്റിൻ്റെ സെക്യൂരിറ്റി ലെവൽ എന്ന് പറയുന്നത് ഒബ്ജക്റ്റിനൊപ്പം അല്ല അതിനേക്കാളും മുകളിലായിരിക്കണം. പക്ഷേ മുകളിൽ നിന്ന് മുകളിലുള്ള ആൾക്ക് മാത്രമേ താഴെയുള്ള ആളെ ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാണ് സെക്യൂരിറ്റി പോളിസിയിൽ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. ഇനി സെക്യൂരിറ്റി മോഡൽ എന്ന് പറയുന്നത് നമ്മളുടെ സെക്കൻഡ് കമ്പോണൻറ്റ്. അതായത് നമ്മൾ പോളിസിയിൽ സ്പെസിഫൈ ചെയ്തിട്ടുള്ള റിക്വയർമെൻറ്റ്സിനെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടി ഒരു ഫ്രെയിം വർക്ക് ഫോം ചെയ്യുക, അല്ലെങ്കിൽ സ്പെസിഫിക്കേഷൻസ് ഡീറ്റെയിൽഡായിട്ട് ഫോം ചെയ്യുക, എന്തൊക്കെ ആക്സസ് സ്ട്രക്ചേഴ്സ് അല്ലെങ്കിൽ ഡേറ്റാ സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കമ്പോണൻ്റാണ് സെക്യൂരിറ്റി മോഡൽ എന്ന് പറയുന്നത്. സോ ഇറ്റ് ഇൻകോർപ്പറേറ്റ്സ് സെക്യൂരിറ്റി പോളിസി ദാറ്റ് ഷുഡ് ബി എൻഫോഴ്സ്ഡ് ഇൻ ദ സിസ്റ്റം. അപ്പോൾ ഈ മോഡൽ എന്ന് പറയുന്നത് നമ്മളുടെ പോളിസിയുടെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷൻ ആണ്. അപ്പോൾ അതിനുള്ളിൽ ശരിക്കും നമ്മൾ പോളിസി ഉണ്ടാക്കുന്നവരുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണോ അതിനെയെല്ലാം നമ്മൾ റൂൾസിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുക, അല്ലെങ്കിൽ മാപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മോഡലിൽ വരുമ്പോഴത്തേക്കും നമ്മൾ പോളിസിയിൽ സ്പെസിഫൈ ചെയ്ത് വെക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സിനെ റൂൾസിൻ്റെ ഫോമിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുക അല്ലെങ്കിൽ മാപ്പ് ചെയ്യാം. സോ എ സെക്യൂരിറ്റി മോഡൽ മാപ്സ് ദ അബ്സ്ട്രാക്ട് ഗോൾസ് ഓഫ് ദ പോളിസി. നമുക്കറിയാം പോളിസി എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത് നമ്മളുടെ റിക്വയർഡ് സിസ്റ്റത്തിൽ എന്തെല്ലാം ഗോൾസ് അല്ലെങ്കിൽ എന്തെല്ലാം റിക്വയർമെൻറ്റ്സ് ഉണ്ടെന്നുള്ളതാണ് ഈ പോളിസിയിൽ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗോൾസിനെ നമ്മൾ മാപ്പ് ചെയ്യുക എന്തിലേക്ക്? ടു ഇൻഫർമേഷൻ സിസ്റ്റം ടേംസ് ബൈ സ്പെസിഫൈയിങ് എക്സ്പ്ലിസിറ്റ് ഡേറ്റ സ്ട്രക്ചേഴ്സ് ആൻഡ് ടെക്നിക്സ് നെസസറി ടു എൻഫോഴ്സ് ദ സെക്യൂരിറ്റി പോളിസി. അപ്പോൾ പോളിസിയിൽ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഗോൾസിനെ നമ്മൾ മാപ്പ് ചെയ്യണം. എങ്ങോട്ടേക്ക്? നമുക്കത് ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിന് വേണ്ട ഡേറ്റാ സ്ട്രക്ചേഴ്സിലേക്ക് അല്ലെങ്കിൽ ടെക്നിക്സ് ഉപയോഗിച്ച് അതിലേക്ക് മാപ്പ് ചെയ്ത് മാറ്റുന്ന പ്രോസസ്സാണ് സെക്യൂരിറ്റി മോഡൽസ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. സെക്യൂരിറ്റി മോഡൽ ഈസ് യൂഷ്വലി റെപ്രസെൻറ്റഡ് ഇൻ മാത്തമാറ്റിക്സ് ആൻഡ് അനലിറ്റിക്കൽ ഐഡിയാസ്. അപ്പോൾ അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമുക്ക് ഒരു മൂന്നാല് സ്റ്റെപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ മോഡലിങ്ങിനെ പറയാം. അപ്പോൾ ആദ്യം നമ്മളെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻസിൻ്റെ ഫോർമുല അല്ലെങ്കിൽ ഇക്വേഷൻസിൻ്റെ ഫോർമുലസ് അല്ലെങ്കിൽ ഫോർമുലാസ് ഉപയോഗിച്ച് നമ്മളതിനെ ഫോർമുലേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യുക, എന്നിട്ട് അതിനെ സിസ്റ്റത്തിൻ്റെ സ്പെസിഫിക്കേഷനിലേക്ക് മാപ്പ് ചെയ്യുക, എന്നിട്ട് പ്രോഗ്രാമേഴ്സിനെ ഉപയോഗിച്ച് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡ് എഴുതിക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു എക്സാമ്പിൾ പോളിസിയാണ് ഒരു സബ്ജക്റ്റ് ക്യാൻ ആക്സസ് ഓതറൈസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റിന് മാത്രം ഒബ്ജക്ട്സിനെ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഇനി ആ ഒരു പോളിസിയുടെ കേസിൽ നമ്മുടെ റെപ്രസെൻറ്റേഷൻ അല്ലെ മോഡലിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് നോർമലി ഉപയോഗിക്കേണ്ടി വരിക. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു മാത്തമാറ്റിക്കൽ അനാലിറ്റിക്കൽ ഐഡിയാസ്, മാത്തമാറ്റിക്കൽ റിലേഷൻസ് അല്ലെങ്കിൽ ഫോർമുലാസ് യൂസ് ചെയ്തായിരിക്കും നമ്മളവിടെ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ആണെങ്കിൽ എക്സിന് വൈ എന്ന് പറഞ്ഞ ഒബ്ജക്റ്റിനെ ആക്സസ് ചെയ്യണം ഒള്ളി ത്രൂ ഔട്ട്ലൈൻ സ്പെസിഫൈഡ് മെത്തേഡ്സ്. അപ്പോൾ ഏത് മെത്തേഡ്സ് വഴിയാണ് അല്ലെ ഏതെല്ലാം ആക്സസ് മോഡ്സ് ആണ് എക്സിന് വൈയിന് അല്ലെ ഈ സബ്ജക്റ്റിനും ഒബ്ജക്റ്റിനും ആക്സസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുക.
അപ്പോൾ അത് മാത്തമാറ്റിക്കലി റെപ്രസെൻ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഈ കാണുന്നതാണ് മൂന്ന് സ്റ്റെപ്സ് ഫോർ ഫോർമുലേറ്റിംഗ് സെക്യൂരിറ്റി മോഡൽസ്. ഫസ്റ്റ് സ്റ്റെപ്പ് റെപ്രസെൻ്റ് ദ പോളിസി ഇൻ ടേംസ് ഓഫ് മാത്തമാറ്റിക്കൽ റിലേഷൻഷിപ്സ് ആൻഡ് ഫോർമുലാസ്. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ സബ്ജക്റ്റ് ഓതറൈസ്ഡ് ആണെങ്കിൽ ഒബ്ജക്റ്റിനെ ആക്സസ് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ പോളിസി പറഞ്ഞു വെച്ചേക്കുന്നതെങ്കിൽ ഈ ഒരു റിലേഷൻ നമ്മൾ മാത്തമാറ്റിക്കലി റെപ്രസെൻ്റ് ചെയ്യാം യൂസിങ് മാത്തമാറ്റിക്കൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫോർമുലാസ്. അതാണ് നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഈ റെപ്രസെൻറ്റേഷൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഇതിൽ നിന്ന് സ്പെസിഫിക്കേഷൻസ് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിനെ നമ്മൾ മാപ്പ് ചെയ്ത് നമുക്ക് ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് എത്തിക്കുക. അപ്പോൾ മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഈ മാത്തമാറ്റിക്കൽ റിലേഷനിലെ ഫോർമുലയിലെ നമ്മൾ എന്തെല്ലാം കമ്പോണൻസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്തെല്ലാം മെക്കാനിസംസ് അല്ലെങ്കിൽ ടെക്നിക്സ് ഉപയോഗിച്ചാണ് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പോകുന്നത് ആ ഒരു ഫോമിലേക്ക് മാപ്പ് ചെയ്യുക. അതാണ് നമ്മളുടെ സെക്കൻഡ് സ്റ്റെപ്പ്. ഈ മാപ്പിംഗ് കഴിഞ്ഞാൽ തേർഡ് സ്റ്റെപ്പിൽ നമ്മൾ ആ ഫോമുലേറ്റ് ചെയ്ത മോഡലിനെ നെക്സ്റ്റ് എന്ത് ചെയ്യണം, ആ കമ്പോണൻസ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ മെക്കാനിസംസ് ഏതൊക്കെയാണ് ഏതൊക്കെ ടെക്നിക്സ് ആണ് വേണ്ടതെന്ന് തീരുമാനിച്ചതിനെ നമ്മൾ കോഡിംഗ് വഴി ഇംപ്ലിമെൻ്റ് ചെയ്യുക. സോ ഡെവലപ്പേഴ്സ് ദെൻ റൈറ്റ് ദ പ്രോഗ്രാം കോഡ് ടു ഇംപ്ലിമെൻ്റ് ദ മെക്കാനിസംസ്. ഇനി ഈ ഒരു എൻ്റയർ പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ അഡ്മിനിസ്ട്രേറ്ററിന് നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്ററിന് നമ്മൾ ഏതൊക്കെ സബ്ജക്ട്സിന് ഏതൊക്കെ ഒബ്ജക്ട്സ് ഉണ്ട് അതിപ്പോൾ എത്ര അറിയാം തമ്മിലൊരു മാപ്പിംഗ് ഉണ്ടാക്കിയെടുക്കുക. ഈ കറസ്പോണ്ടിങ് സബ്ജക്റ്റുകൾക്ക് ഈ കറസ്പോണ്ടിങ് ഒബ്ജക്റ്റുകൾക്ക് റീഡ് ചെയ്യാം, ചിലതിനെ റൈറ്റ് ചെയ്യാം, ചിലതിനെ എക്സിക്യൂട്ട് ചെയ്യാം. ആ ഒരു രീതിയിൽ അഡ്മിനിസ്ട്രേറ്ററിന് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ മൂന്ന് കട്ടേംസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് സെക്യൂരിറ്റി റിക്വയർമെൻറ്റ്സ് CIA ട്രയാഡ് എന്നാണ് നമ്മൾ ഫസ്റ്റ് മോഡ്യൂളിൽ നിന്ന് പറഞ്ഞത്. കോൺഫിഡൻഷ്യാലിറ്റി, ഇൻറ്റഗ്രിറ്റി ആൻഡ് അവൈലബിലിറ്റി. ഇപ്പോൾ ഇത് മൂന്നാണ് നമ്മളുടെ ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ സെക്യൂരിറ്റി റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഈ റിക്വയർമെൻറ്റ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ പല സെക്യൂരിറ്റി മോഡൽസ് ഡിഫൈൻഡ് ആണ്. അതിൽ ഉള്ള മോഡൽസ് ഒക്കെയാണ് റൈറ്റ് ഹാൻഡ് സൈഡിൽ ലിസ്റ്റ് ഔട്ട് ചെയ്തേക്കുന്നത്. നമുക്കെല്ലാം പഠിക്കാനില്ല, ഫസ്റ്റ് ത്രീ നമുക്ക് പഠിക്കാനുള്ളതാണ്. ബെൽ ലാപാഡ്ല മോഡൽ, ബിബാ മോഡൽ, ക്ലാർക്ക് വിൽസൺ മോഡൽ. ഇതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ കോൺഫിഡൻഷ്യാലിറ്റി പോളിസി. സെക്കൻഡും തേർഡ് എന്ന് പറഞ്ഞാൽ ഇൻറ്റഗ്രിറ്റി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇൻറ്റഗ്രിറ്റി നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മോഡൽസാണ് സെക്കൻഡും തേർഡും. പിന്നെ നമുക്ക് പഠിക്കാനുള്ളതിൽ ചൈനീസ് ഫോൾ മോഡൽ പഠിക്കാനുണ്ട്, അതുപോലെ ഒരു വാട്ടർഫോൾ മോഡൽ കൂടി പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയാണ് സെക്യൂരിറ്റി മോഡൽസ്. ഇനി ഈ മോഡ്യൂളിൻ്റെ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മോഡൽസ് അഞ്ചെണ്ണം പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ദാറ്റ്സ് ഓൾ ഓഫ് ആൻ ഇൻട്രോ. താങ്ക് യു.